பஸ்ஹா திருநாளில் கர்த்தாவருளிய கல்பன போல் திருநாமத்தில் சேர்ந்த பொறுமையோடி பலிய. 2014 நவம்பர் 23 மலையாளியுடன் நல்ல அப்பன் லோகத்தின் புண்ணியமாகும் தினம். அன்று குரியாக்கோ சேலியாஸ் ஸ்டாவரையச்சன் விசுத்திலே உயர்த்தப்படும். ഭാരതത്തിൽ നിന്നാദ്യമായി ഒരു വൈദികൻ വിശുദ്ധ പദവിയിൽ എത്തുമ്പോൾ അത് മലയാളത്തിന് അഭിമാന മുഹൂർത്തം. രണ്ടു നൂറ്റാണ്ടിനിപ്പുറം സമൂഹ നന്മ ലക്ഷ്യമാക്കി ജീവിച്ച ഒരു സന്യാസി. അദ്ദേഹം ജീവിതത്തിലുടനീളം പകർന്ന പുണ്യം അതിന്റെ സാഫല്യം എന്നോണം വിശുദ്ധരുടെ ഗണത്തിലേക്ക് എത്തപ്പെടുന്നു. ചാവറയച്ചൻ വിശുദ്ധനാകുമ്പോൾ തിരിഞ്ഞു നോക്കേണ്ടതുണ്ട് ആ മഹാത്മാവിന്റെ ജീവിതത്തിലേക്കും കാലഘട്ടത്തിലേക്കും. കുട്ടനാട്ടിലെ കൈനഗരി ഗ്രാമം സഞ്ചാരത്തിന് ഇന്നും ജലഗതാഗതം മാത്രമുള്ള ഉൾനാടൻ പ്രദേശം. ഇവിടെ നിന്നാണ് ചാവറയച്ചന്റെ ജീവിതയാത്രയുടെ തുടക്കം. തൻ്റെ ജനനത്തെക്കുറിച്ച് അദ്ദേഹം ആത്മാനുതാപത്തിൽ ഇപ്രകാരം പാടി: ആദിനായകനായ സർവേശ്വര ആദത്തിൻ പുത്രനാച്ചമച്ചെന്നെയും ആയതീനെന്തു കാരണം ദൈവമേ ആദ്യഹീനനാം നിന്ദയ തന്നെയും. സൃഷ്ടാവായ ദൈവത്തിൻ്റെ കരുണ കൊണ്ട് അദ്ദേഹം ജനിച്ചു വീണ മുറിയാണ് നാം ഇവിടെ കാണുന്നത്. അറയും നിരയുമുള്ള ഏതാണ്ട് 250 കൊല്ലം പഴക്കമുള്ള ഓലമേഞ്ഞ മനോഹരമായ കൊച്ചുഭവനം കൈനികരിക്കാർക്കെന്നും പ്രിയപ്പെട്ടതാണ് ഈ ഭവനം. ചാവറ കുര്യാക്കോസിന്റെയും മറിയത്തിന്റെയും മകനായി 1805 ജനനം. അമ്മ മകനെ ശൈശവത്തിലെ പരിശുദ്ധ മാതാവിന് സമർപ്പിച്ചു. ദൈവികതയിലേക്ക് നടന്നെടുക്കാൻ കുര്യാക്കോസ് സേലിയാസിന് മുന്നിൽ തുറന്ന ആദ്യ വാതിൽ. ചാവറയച്ചൻ എന്ന വിശുദ്ധിയിലേക്കുള്ള അനുഷ്ഠാനങ്ങളായിരുന്നു പിന്നീട് ആ വഴിയിലെല്ലാം. അഞ്ചാം വയസ്സിൽ കുര്യാക്കോസിനെ കളരിയിലയച്ചു. ശിക്ഷണത്തിന്റെ ആദ്യ പാഠങ്ങൾ പഠിച്ച് 13 വയസ്സിൽ പള്ളിപ്പുറത്തെ സെമിനാരിയിൽ വൈദിക പഠനത്തിന് ചേർന്നു. അവിടുത്തെ രീതികൾ കുര്യാക്കോസിന്റെ മനസ്സിനെയും പ്രവൃത്തികളെയും ചിട്ടപ്പെടുത്തി. 11 വർഷത്തെ പഠനത്തിനൊടുവിൽ 1829 പൗരോഹിത്യം സ്വീകരിച്ചു. ശേഷം കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചൻ എന്നറിയപ്പെടാൻ തുടങ്ങി. ആത്മീയതയുടെ തണലിൽ മാനുഷിക മൂല്യങ്ങളെ കുടിയിരുത്തിയാണ് ചാവറയച്ചൻ ദൈവവുമായുള്ള ഇഴയടുപ്പും ഊട്ടിയുറപ്പിച്ചത്.
ക്രിസ്തു ദർശനങ്ങളെ പ്രാർത്ഥനയുടെ സംഗീതത്തിൽ ഒതുക്കാതിരിക്കാൻ ചാവറയച്ചൻ ശ്രദ്ധിച്ചിരുന്നു. സാമൂഹിക മുന്നേറ്റത്തിലൂടെ ആത്മീയ ആനന്ദം കണ്ടെത്തുന്നതായിരുന്നു അദ്ദേഹത്തിന് പ്രിയം. അന്നോളം തുടർന്നിരുന്ന ആചാരാനുഷ്ഠാനങ്ങൾക്ക് നവീനതയുടെ ചൈതന്യം പകർന്നു. പൗരസ്ത്യ പൈതൃകത്തിന് ഇണങ്ങും വിധമായിരുന്നു അത്. ഇതോടെ വിശ്വാസികൾ അധികമായി ദേവാലയങ്ങളിലേക്ക് എത്തി തുടങ്ങി. എങ്കിലും വിശ്വാസത്തിന്റെ വഴിയിൽ ഒതുക്കി നിർത്തിയില്ല ചാവറയച്ചൻ തന്റെ പ്രവർത്തനങ്ങൾ. ജാതി ചിന്തയ്ക്ക് അതീതമായി മാനുഷിക മൂല്യങ്ങളുടെ അന്തസത്ത ഉൾക്കൊള്ളാൻ പഠിപ്പിക്കുകയായിരുന്നു അച്ഛൻ. കുര്യാക്കോസ് ഏലിയാസ് ചാവറ അച്ഛൻ 1829 പട്ടമേറ്റ ശേഷം 1831 ഇവിടെ വന്ന് ഈ ആശ്രമം ആരംഭിച്ചു. ഒരു വർഷം കൊണ്ട് പണി പൂർത്തിയാക്കി ഈ ആശ്രമത്തിൽ താമസിച്ചുകൊണ്ടാണ് ആത്മീയ മുന്നേറ്റം എന്ന രീതിയിൽ മറ്റ് 10 വൈദികരോടൊപ്പം ചേർന്നുകൊണ്ട് ഇവിടെ ഒരു വലിയ സന്യാസ ജീവിതത്തിന് ആരംഭമിടുന്നത്. ആത്മീയ മുന്നേറ്റം എന്നായിരുന്നു അവരതിന് പേര് കൊടുത്തിരുന്നത്. പിന്നീട് ധാരാളം ആളുകൾ ഇവരുടെ സമൂഹത്തിലേക്ക് ചേർന്നു. ഈ സന്യാസാശ്രമത്തിൽ താമസിച്ചുകൊണ്ട് കേരളത്തിൻ്റെ നാനാഭാഗത്തും വിവിധങ്ങളായ കാര്യങ്ങൾ ചെയ്യുന്നതിന് സ്ഥാപനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് മാന്നാനത്ത് തുടങ്ങിയത് ആത്മീയ കാര്യങ്ങൾക്ക് ആരംഭമിടുക എന്നുള്ളതായിരുന്നു. രണ്ടാമതായിട്ട് കേരളത്തിലാദ്യമായി വിദ്യാഭ്യാസം എല്ലാവർക്കും സ്വായത്തമാകത്തക്ക രീതിയിൽ ഒരു സംസ്കൃത കളരി ചാവറയച്ചൻ ആരംഭിച്ചു. താഴ്ന്നവർക്കും ഉയർന്നവർക്കും ജാതി വ്യത്യാസമില്ലാതെ ഇരുന്ന് പഠിക്കുവാനുള്ള അവസരം ഉണ്ടാക്കിയത് അങ്ങനെയാണ്. മാന്നാനത്ത് സെമിനാരി തുടങ്ങുമ്പോൾ മതപ്രചാരണം മാത്രമായിരുന്നില്ല ചാവറയച്ചന്റെ മനസ്സിൽ. നാട്ടുകാരെ പഠിപ്പിക്കണം, അവർക്ക് നല്ല ജീവിത സാഹചര്യം ഒരുക്കണം, തലയെടുപ്പോടെ ജീവിക്കാൻ അവർക്ക് പ്രേരക ശക്തിയാകണം. ഇതൊക്കെയായിരുന്നിരിക്കണം നല്ല അപ്പന്റെ മനസ്സിൽ. മാറ്റി നിർത്തപ്പെട്ടവരെയും താഴെത്തട്ടിൽ കഴിഞ്ഞിരുന്നവരെയും കൈപിടിച്ചുയർത്താനാണ് CMI സഭയും CMC സന്യാസിനി സമൂഹവും ചാവറയച്ചൻ തുടങ്ങിവെച്ചത്. ചാവറയച്ചൻ പകർന്നു നൽകിയ ആത്മീയ വെളിച്ചം CMI സഭ അണയാതെ സൂക്ഷിക്കുന്നുണ്ട് ഇന്ന്. എത്രയോ മനുഷ്യർ ആ വെളിച്ചത്തിന്റെ മാത്രം പ്രഭയിൽ ജീവിക്കുന്നു. എത്രയോ പേരുടെ നിലവിളികളിൽ ആ വെളിച്ചം സാന്ത്വനമാകുന്നു. സ്ത്രീ ശാക്തീകരണത്തിന്റെ ആദ്യ രൂപം വരയ്ക്കപ്പെട്ടത് ഒരുപക്ഷെ ചാവറയച്ചനെ സ്ഥാപിച്ച CMC സന്യാസിനി സമൂഹത്തിൽ നിന്നാകാം. പെൺകുട്ടികൾക്ക് താമസിച്ചു പഠിക്കാൻ ബോർഡിംഗ് സ്കൂൾ സ്ഥാപിച്ചതും ആർപ്പൂക്കരയ്ക്കടുത്ത് ദളിതർക്കായി മാത്രം സ്കൂൾ സ്ഥാപിച്ചതും വൃദ്ധർക്ക് തണലാവാൻ സംസ്ഥാനത്ത് ആദ്യമായി ഒരു ഉപവിശാല സ്ഥാപിച്ചതും ചാവറയച്ചന്റെ സാമൂഹിക ബോധത്തിന്റെയും ജീവകാരുണ്യത്തിന്റെയും ഉത്തമ ദർശനങ്ങൾ. അക്ഷരങ്ങളുടെ ഉപാസകനായിരുന്നു ചാവറയച്ചൻ. പള്ളിക്കൊരു പള്ളിക്കൂടമെന്ന ചരിത്രപ്രസിദ്ധമായ ഇടയലേഖനത്തിന് പ്രേരണയാവുക വഴി മലയാള നാട്ടിൽ അക്ഷര വെളിച്ചം തെളിക്കുകയായിരുന്നു ചാവറയച്ചൻ. ജാതിയും മതവും വേർതിരിച്ച പട്ടികകളിൽ അറിവിനെ ഒതുക്കുന്നത് തടയാൻ ആ കാലഘട്ടത്തിൽ തന്നെ ചാവറയച്ചനായി. കേരളത്തിൽ ജാതീയത അതിന്റെ എല്ലാ ഗർവും കാട്ടിയിരുന്ന കാലത്തായിരുന്നു ചാവറയച്ചന്റെ ഈ ഉദ്യമം. ഒരു സംസ്കൃത കളരി ഉണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ ബദ്ധപ്പാടുള്ള കാര്യമായിരുന്നു. കളരികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതും പൊതു കളരിയായിരുന്നില്ല. പൊതു ആയിട്ട് കുട്ടികൾക്ക് പഠിക്കുവാനായിട്ടുള്ള സ്ഥലം ആദ്യമായി പ്രൈവറ്റ് സെക്ടറിൽ തുടങ്ങുന്നത് ചാവറയച്ചനാണ്. ആ കുട്ടികളെ പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഉച്ചക്കഞ്ഞിയും കൊടുത്ത് ഒരു വലിയ ആത്മീയമായും ശാരീരികമായുള്ള വളർച്ചയ്ക്ക് വേണ്ടി കുട്ടികളെ ഒരുക്കുകയായിരുന്നു ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ ചെയ്തത്. അതിൻ്റെ എല്ലാം ഫലമായിട്ട് ഇന്ന് ലോകത്തിൻ്റെ നാനാഭാഗത്തും ഒത്തിരിയേറെ ഉപവിയുടെ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സന്യാസികളുണ്ട്. CMI CMC CMI ഇവിടെ ആരംഭിച്ചു, CMC കൂനമ്മാവിൽ ആരംഭിച്ചു. കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണത്തിനായി പിടിയേരി സമ്പ്രദായവും ചാവറയച്ചൻ നടപ്പിലാക്കി. ഇതിന്റെ ചുവട് പിടിച്ചാവാം പിന്നീട് കുട്ടികൾക്ക് ഉച്ചഭക്ഷണ പദ്ധതി തുടങ്ങിയിട്ടുണ്ടാവുകയെന്നും ചിന്തിക്കുമ്പോൾ പിതാവിന്റെ ദീർഘദർശനം വ്യക്തമാവുന്നു. അക്ഷരങ്ങൾക്ക് അച്ചടി രൂപം നൽകാൻ
1846 മരത്തടിയിൽ ആദ്യ അച്ചുകൂടവും സ്ഥാപിച്ചു. പുത്തൻ തൊഴിൽ സംസ്കാരത്തിന്റെ ആദ്യാക്ഷരം കൂടിയായിരുന്നു ഇത്. മുദ്രണവിദ്യയും അനുബന്ധ ജോലികളും ഒട്ടേറെ കുടുംബങ്ങൾക്ക് അന്നം നൽകി. പരമ്പരാഗത തൊഴിൽ രീതികളുടെ പൊളിച്ചെഴുത്ത് തുടങ്ങുകയായിരുന്നു അന്ന്. മലയാളത്തിന്റെ ആദ്യ പത്രമായ നസ്രാണി ദീപികയുടെ പിറവിയും ഈ പ്രസിൽ നിന്നായിരുന്നു. അക്ഷരങ്ങളെ തൊട്ടറിയുകയും അനുഭവിപ്പിക്കുകയും ചെയ്ത ജീവിതമായിരുന്നു ചാവറയച്ചന്റേത്. മതാചാരങ്ങളുടെ അതിരുകൾക്കുള്ളിൽ മാത്രമായിരുന്നില്ല ചാവറയച്ചന്റെ തൂലിക ചലിച്ചത്. കാവ്യഭംഗിയും സാഹിത്യ ദർശനങ്ങളുമെല്ലാം ആവോളമുണ്ടായിരുന്നു നല്ല പിതാവിന്റെ അക്ഷരങ്ങൾക്ക്. അനസ്താസിയുടെ രക്തസാക്ഷ്യം എന്ന ചാവറയച്ചന്റെ പദ്യകൃതി മലയാളത്തിന്റെ ആദ്യ ഖണ്ഡകാവ്യമായി നാം ഇന്ന് വായിച്ചെടുക്കുന്നു. സീതാചിത്തങ്ങൾക്ക് മാത്രം പ്രാപ്യമാകുന്ന അഗ്നിയുടെ ചൂടും ചൂരുമുള്ള വാക്കുകളാണ് ഒരു നല്ല അപ്പന്റെ ചാവരളിലൂടെ വായനക്കാർക്ക് പരിശുദ്ധിയിലേക്കുള്ള വെളിച്ചം കാട്ടുന്നത്. ഈ ചെറുകൃതിയുടെ മുഖവുരയിൽ ചാവറയച്ചൻ ഇങ്ങനെ പറയുന്നു: ഞാൻ മരിച്ചാലും ഈ കടലാസ് മരിക്കയില്ല. എന്റെ നിക്ഷേപമായി കാപ്പാൻ ഇത് മക്കളായ നിങ്ങളെ ഏൽപ്പിക്കുന്നു. ഞാൻ ലോകത്തിൽ വന്നുവെന്ന് ഓർമ്മിക്കുവാൻ വേണ്ടി. ആ താപസികന്റെ അകപ്പുരൽ പകരുന്ന ജീവിത ദർശനമായി നമുക്ക് അത് സ്വീകരിക്കാം. ചാവറയച്ചൻ ദേവാലയ പരിഷ്കരണ കാര്യത്തിൽ, ആതുര ശുശ്രൂഷയുടെ കാര്യത്തിൽ, പ്രസംഗവേദിയിൽ, അങ്ങനെ നാനാമുഖങ്ങളിൽ ശോഭിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ്, വളരെ കർമ്മബഹുലമായ ഒരു ജീവിതത്തിനിടയിലാണ് സാഹിത്യരചനയിലും ഏർപ്പെട്ടത്. അദ്ദേഹം മലയാള സാഹിത്യത്തിൽ പലതിൻ്റെയും മുമ്പിലാണ്. ഇംഗ്ലീഷിൽ ക്രോണിക്കിൾസ് എന്ന് പറയുന്ന രീതിയിൽ അന്നന്ന് അപ്പോഴപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ, ചരിത്രപ്രധാനമായ സംഭവങ്ങൾ രേഖപ്പെടുത്തി വയ്ക്കുക എന്ന സമ്പ്രദായം ആദ്യമായി ആരംഭിച്ചത് അദ്ദേഹമാണ്. ആ പുസ്തകത്തിൻ്റെ പേര് നളാഗമങ്ങൾ എന്നാണ്. ആ നളാഗമം പല വോളിയംസ് ഉണ്ട്. വളരെ ഭംഗിയായ ഗദ്യത്തിൽ അദ്ദേഹം ചരിത്ര സംഭവങ്ങൾ രേഖപ്പെടുത്തുകയും ഭാവി തലമുറകൾക്ക് വേണ്ടി അവ സൂക്ഷിച്ചു വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ആത്മാനുതാപവും മരണവീട്ടിൽ പാടുവാനുള്ള പാനയുമാണ് മറ്റ് സാഹിത്യ കൃതികൾ. എക്ലോഗുകൾ എന്ന പാശ്ചാത്യ സാഹിത്യത്തിന്റെ അഭിരുചികളോട് അരികുചേർന്ന് നിൽക്കുന്ന ഇടയ നാടകങ്ങളും 1855-56 കാലഘട്ടങ്ങളിലായി ചാവറയച്ചൻ രചിച്ചു 10 ലഘുനാടകങ്ങളും. ആ വിഭാഗത്തിൽ ഇന്ത്യയിലെ ആദ്യ രചനകൾ തന്നെയായി ഇത് സാഹിത്യ അക്കാദമി അംഗീകരിച്ചിട്ടുമുണ്ട്. നാളാഗമം കൃതികളിലൂടെയാണ് മലയാളിക്ക് ചരിത്രത്തിന്റെ അടരടയാളങ്ങൾ ചാവറയച്ചൻ പകർന്നു നൽകിയത്. അറിവിന്റെ തിരുവസ്ത്രം ധരിച്ച ആ സന്യാസിയിൽ നിന്ന് ആധ്യാത്മിക രചനകളും ഏറെ ഉണ്ടായിട്ടുണ്ടെന്ന് പറയേണ്ടതുമില്ലല്ലോ. മലയാളത്തിലെ ഖണ്ഡകാവ്യമായി, യാത്രാവിവരണമായി, ചരിത്രാഖ്യാനമായി, ഈ ഒന്ന് കാൽപ്പനിക കാവ്യമായി, ജീവചരിത്രമായി, നാടകമായി, അങ്ങനെ എല്ലാ മേഖലകളിലും മലയാള സാഹിത്യം പാശ്ചാത്യ സ്വാധീന സാഹിത്യത്തിൻ്റെ ഫലമായി ഉണ്ടായ നവോത്ഥാനത്തിന് മുമ്പ് തന്നെ അദ്ദേഹത്തെപ്പോലെ ഒരു പ്രതിഭാശാലിയെ കാണാൻ ഭാഗ്യമുണ്ടായി എന്നത് ഇന്ന് അദ്ദേഹത്തിൻ്റെ രചനകൾ വെളിച്ചത്ത് വന്നപ്പോഴാണ് നാം മനസ്സിലാക്കുന്നത്. 6.5 നീളമുള്ള പുണ്യ ജപമാലയായിരുന്നു ചാവറയച്ചന്റെ ജീവിതം. അത്ഭുതങ്ങളായിരുന്നു അതിലെ ഓരോ മുത്തും. അതിന്റെ തിളക്കം ചാവറയച്ചനെ എന്നേ വിശുദ്ധനാക്കിയിരിക്കുന്നു. ആ വിശുദ്ധിയുടെ സുഗന്ധം അനുഭവിച്ചവർ നിരവധി. ഈ കാണുന്ന ഈ 8 ഇവിടെയാണ് പിതാവ് തന്റെ ജീവിതം തന്നെ തുടങ്ങിയത്. 1831 ഇവിടെ ഒരു സന്യാസ ഭവനം തുടങ്ങി. അതിനുശേഷം നിത്യവ്രതം ചെയ്ത് വിശുദ്ധമായ ഒരു ജീവിതം നയിക്കാനായിട്ട് പിതാവും മറ്റ് 11 പേരും നിശ്ചയിക്കുകയാണ്. അപ്പം ഇവിടെയാണ് പിതാവിൻ്റെ തുടക്കം, സന്യാസ ജീവിതത്തിൻ്റെ തുടക്കം. ഒരു വലിയ കോൺഗ്രിഗേഷൻ, 1700 ആളുകൾ ഇപ്പോഴും സജീവമായ രംഗത്തുള്ള CMI കോൺഗ്രിഗേഷൻ, അതുപോലെ തന്നെ സന്യാസിനികളുടെ ഒരു കോൺഗ്രിഗേഷൻ, ഇതിനെല്ലാം സ്ഥാപക പിതാവാണ് പിതാവ്, ചാവറ പിതാവ്. അങ്ങനെയുള്ള ആ പിതാവിനെ വിശുദ്ധനായിട്ട് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ ഇതിൽ കൂടുതൽ സന്തോഷം ഈ ആശ്രമവാസികൾക്കും ഈ കോൺഗ്രിഗേഷനും വേറെ എന്താണ് കിട്ടാനുള്ളത്. കോട്ടയം പാല കൊട്ടാരത്തിൽ മരിയയുടെ കോങ്കണ്ണ് സുഖപ്പെട്ടത് ചാവറയച്ചൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ഫലം. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഈ അനുഭവ സാക്ഷ്യങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത് കാണുന്നത്. മാത്രമല്ല ഒറ്റയ്ക്ക് പോകുന്നത്, ഇങ്ങനെയുള്ള ഒരു പള്ളിയിലാണെങ്കിലും ഒറ്റയ്ക്ക് ദൂരെ വളർത്തി എന്ന് കയറുന്നു ആദ്യമായിട്ടായിരുന്നു. ഞാൻ നോക്കിയപ്പം ഒത്തിരി അനുഭവ സാക്ഷ്യങ്ങൾ ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നു. കുറച്ചൊക്കെ വായിച്ചു നോക്കി. അപ്പം
ഞാൻ വേഗം എൻ്റെ മനസ്സിലിങ്ങനെ വിചാരിച്ചു, എൻ്റെ മോളുടെ പെട്ടെന്ന് ഞാനിങ്ങനെ ഒരു നേർച്ച നേരുകയാണ് അവിടെ നിന്നുണ്ട് ചാർപിതാവിന് മുമ്പ് നിന്ന് എൻ്റെ അച്ഛ. അപ്പോൾ എനിക്ക് ആ വലിയ പടം, ഒരു മുഴുത്ത പടം, എനിക്കൊരു വ്യക്തിയെപ്പോലെ എൻ്റെ മനസ്സിൽ ഞാൻ കണ്ടോണ്ടാണ് ഇങ്ങനെ പറയുന്നത്, എൻ്റെ ചാർപിതാവെ എൻ്റെ കൊച്ചിൻ്റെ കണ്ണുകൂടി ഒന്ന് നേരെയാക്കി തരണം, ഞാനും ഇതുപോലെ കൊണ്ടുവന്ന് പടം കൊണ്ടുവന്ന് വെക്കാം, മാത്രമല്ല എത്രയും വേഗം ഞാൻ മോളെ ചാർപിതാവിൻ്റെ അടുത്ത് കൊണ്ടുവരികയും ചെയ്യാം. അതിന് തെളിവുകളുടെ പിൻബലം കൂടിയായപ്പോൾ തിരുസഭയുടെ വിശുദ്ധ ഗണത്തിലേക്ക് ചാവറയച്ചൻ്റെ പേര് എഴുതി ചേർക്കാൻ പരിശുദ്ധ പിതാവിന് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. ലോകത്തിന് ചാവറയച്ചൻ പകർന്നുകൊണ്ടിരിക്കുന്ന വിശുദ്ധി മരിയയുടെ കണ്ണിലൂടെ നാം അറിയുന്നു. മാനാനത്ത് ഞാൻ പോയിട്ട് വന്നതിന് ശേഷം പുതിയൊരു ഉണർവ്, എല്ലാം ഈശോ ശരി. ഇപ്പോൾ ഇത്രയും എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്ത വന്നു, ഈ പ്രായത്തിൽ ഇങ്ങനെ ഒരു കൊച്ചിനെ നിനക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതിനെ ദൈവത്തിന് എന്തെങ്കിലും പ്ലാൻ കാണും, ഇല്ലേ പദ്ധതി കാണും, അല്ലെങ്കിൽ ഇനി ഈ സഹനം ഏറ്റെടുക്കേണ്ടതായിരിക്കും, ദൈവം അറിയാതെ ഒന്നും സംഭവിക്കില്ല, അങ്ങനെ ഒരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വരികയും സാരമില്ല എന്തു വന്നാലും സഹിക്കാനുള്ള ഒരു മനസ്സ് എനിക്ക് ഉണ്ടാവുകയും ചെയ്തു. ഇപ്പോൾ സന്തോഷത്തോടെ ഇങ്ങനെ എല്ലാം പിന്നെ തുടങ്ങി, പിന്നെ എല്ലാം സന്തോഷത്തിലാണ്, കരച്ചിലില്ല. അൾത്താരയുടെ മെഴുകുതിരിവട്ടത്തിൽ പ്രഭാവലയമാർന്ന ചാവറയച്ചൻ്റെ രൂപം നോക്കി തൊഴുമ്പോൾ വിശ്വാസ മനസ്സുകൾ മന്ത്രിക്കുന്നത് എന്തൊക്കെയാവാം? ഭൗതിക ജീവിതത്തിലെ സുഖദുഃഖങ്ങളെക്കുറിച്ചും ആത്മീയ ജീവിതം ഉൾച്ചേർത്തൊരുക്കുന്ന മോക്ഷപ്രാപ്തിക്കായുള്ള കാത്തിരിപ്പുകളെക്കുറിച്ചും എല്ലാമാവാം പരിഭവങ്ങളും പ്രാർത്ഥനകളും. പല പ്രാവശ്യങ്ങളിലും ഓരോ ആവശ്യത്തിനായി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ എല്ലാ കാര്യങ്ങളും ഏലിയാസിദൻ വഴി എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവവുമായുള്ള മധ്യസ്ഥതയ്ക്ക് പിതാവ് ഒപ്പമുണ്ടാകുമെന്ന ഉറപ്പ് വിശ്വാസികൾക്കുണ്ടായത് ചാവറയച്ചൻ ജീവിച്ച കാലത്ത് പകർന്ന കരുണയുടെയും സ്നേഹത്തിൻ്റെയും ഓർമ്മകളിലൂടെയാണ്. മാന്നാനം പള്ളിയിലേക്ക് വിശ്വാസികൾ ഒഴുകിയെത്തുന്നത് ആ കരുതലിലുള്ള വിശ്വാസം കൊണ്ടാണ്. മാന്നാനത്ത് ചാവറയച്ചൻ ദീർഘകാലം താമസിച്ച മുറിയും പരിസരവുമെല്ലാം ഭക്തർക്ക് ആശ്വാസത്തിൻ്റെ തണലൊരുക്കുന്നു. ഈ ചാവറ ഇയറില് ചാവറ പിതാവ് നമുക്ക് നൽകിയിരിക്കുന്ന ആത്മീകമായ നേട്ടങ്ങൾ, അല്ലെങ്കിൽ ആത്മീകമായ സേവനങ്ങൾ, അതുപോലെ മനുഷ്യൻ്റെ ഭൗതികമായ ക്ഷേമത്തിന് വേണ്ടി പിതാവ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം അനുസ്മരിക്കുക. ഒരു പരിധിവരെയും പിതാവിനെ അറിഞ്ഞില്ല, അറിയാൻ പറ്റിയില്ല, ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുവാൻ പറ്റിയില്ല എന്നൊരു കുറ്റബോധം തന്നെ നാട്ടുകാർക്കുണ്ട്. അടുത്ത കാലത്താണ് ആളുകൾ മനസ്സിലാക്കി തുടങ്ങിയത് പിതാവ് ഇത്രമാത്രം വലിയ സേവനങ്ങൾ ഈ മനുഷ്യകുലത്തിന് മാനവ വംശത്തിന് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അങ്ങനെ പിതാവിൻ്റെ ആത്മീയത മുഴുവൻ മനസ്സിലാക്കുക, അതിനനുസരിച്ച് ജീവിക്കുക, ആ സത്യത്തിലൂടെ ജീവിക്കുക, അതിനുവേണ്ടി ആത്മീയമായും ഭൗതികമായും സഭയും സഭാംഗങ്ങളും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. 1855 ചാവറയച്ചൻ CMI സഭയ്ക്ക് അടിത്തറ പാകിയത് മാന്നാനത്താണ്. എങ്കിലും പിന്നീടുള്ള പ്രവർത്തന മണ്ഡലം കൂനമ്മാവിലായിരുന്നു. CMC സഭയുടെ സ്ഥാപനമടക്കമുള്ള ചരിത്ര പ്രധാന സംഭവങ്ങൾക്ക് തിരഞ്ഞെടുത്തതും കൂനമ്മാവ് തന്നെയായിരുന്നു. ഒടുവിൽ 1870 October 15 തൻ്റെ അവസാന ദിവ്യബലിയും അവിടെ അർപ്പിച്ചു. രോഗാതുരമായ ഒരു വർഷവും 3 മാസവും പ്രാർത്ഥന മാത്രം കൂട്ടാക്കി കൂനമ്മാവിലെ തൻ്റെ മുറിയിൽ കഴിഞ്ഞു. 1871 January 3 രാവിലെ 7:30 ചാവറയച്ചൻ ദൈവസന്നിധിയിലെ വിശുദ്ധിയിലേക്ക് യാത്രയായി. ഭക്തി, ജ്ഞാനം, കർമ്മം, ഉൾപ്പൊരുൾ തേടിയുള്ള യാത്രയ്ക്ക് ഭാരത ദർശനങ്ങൾ വഴികാട്ടുന്ന മാർഗങ്ങൾ. കുട്ടനാട്ടിൽ നിന്ന് മാന്നാനത്തേക്കും ഒടുവിൽ പൂനമ്മാവ് വരെ നീളുന്ന ചാവറയച്ചൻ്റെ 66 വർഷത്തെ തീർത്ഥയാത്ര ഈ 3 മാർഗങ്ങളിലൂടെയുമായിരുന്നു. ഒന്നിൽ നിന്ന് മറ്റൊന്ന് വഴിപിരിയാത്ത വിധം.